Good morning, friends. How are you? All of you fine? ടീച്ചറുടെ എല്ലാ കൂട്ടുകാർക്കും സുഖല്ലേ? അപ്പോൾ നമുക്കിന്ന് ഇംഗ്ലീഷ് ക്ലാസ് കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ബേബി എലിഫൻ്റ് ബേഡായി മാറിയപ്പോഴുണ്ടായ ഇൻസിഡൻസ് ഒക്കെ പഠിച്ചു അല്ലേ? ബേഡിനെ ആക്രമിക്കാൻ വന്നതും അങ്ങനെ ബേഡ് എന്തുണ്ടായി? കരഞ്ഞുകൊണ്ട് ഫെയറീനെ വിളിക്കുകയാണല്ലേ. ഇനി ആരാവണമെന്നാണ് ബേഡ് പറയുന്നത്? മേക്ക് മീ എ ലയൺ ആക്കി മാറ്റണം എന്ന് പറയുന്നുണ്ടല്ലേ. വിൽ ദ ഫെയറി ഹെൽപ്പ് ദ ലിറ്റിൽ ബേർഡ്? ഫെയറി ലിറ്റിൽ ബേർഡിനെ സഹായിച്ചിട്ടുണ്ടാവോ? ഓക്കെ, നമുക്ക് ചെക്ക് ചെയ്യാം അല്ലേ? ഓക്കെ, ലെറ്റ്സ് ചെക്ക് ഇറ്റ്. ഓൾ ഓഫ് യു ടേക്ക് പേജ് നമ്പർ 102. Okay, all of you listen. The fairy heard the birds cry. She waved the magic wand again. The birds' beautiful feathers turned into short brown fur. A long tail appeared. Sharp nails grew. The little bird became a big lion. I am the king of the forest, the lion roared. എന്താണ് ഉണ്ടായത്? നമ്മുടെ ഫെയറി ലിറ്റിൽ ബേർഡിൻ്റെ കരച്ചിലൊക്കെ കേട്ടൂല്ലേ, സഹായിക്കുകയാണല്ലേ. ദ ഫെയറി ഹിയർഡ് ദ ബേർഡ്സ് ക്രൈ. അവള് ബേർഡ്സിൻ്റെ കരച്ചിൽ കേട്ടു. ഷീ വേവ്ഡ് ദ മാജിക് വാൻഡ് അഗെയിൻ. ഫെയറി എന്ത് ചെയ്തു? അവളുടെ മാജിക് വാൻഡ് വീണ്ടും വീശി. The bird's beautiful feathers turned into short brown fur. അവളുടെ ബേർഡിൻ്റെ ബ്യൂട്ടിഫുൾ ഫെതേഴ്സ് ഒക്കെ കൊഴിഞ്ഞ് ബ്രൗൺ നിറത്തിലുള്ള ഇത് വന്നു അല്ലേ. എ ലോങ് ടെയിൽ അപ്പിയേർഡ്. ലോങ് ടൈൽ വന്നു. ഷാർപ്പ് നെയിൽസ് ഗ്രൂ. വലിയ നഖങ്ങൾ നീണ്ടു. ദ ലിറ്റിൽ ബേർഡ് became a big lion. The little bird became a big lion. ആരായി മാറി? ബിഗ് ലയൺ ആയി മാറി അല്ലേ. ഐ ആം ദ കിങ് ഓഫ് ദ ഫോറസ്റ്റ്. ഞാനാണ് കാട്ടിലെ രാജാവ് അല്ലേ. ദ ലയൺ റോർഡ്. ലയൺ അലറാൻ തുടങ്ങി അല്ലേ. അപ്പോൾ നമ്മുടെ ബേഡിൻ്റെ കരച്ചിൽ കേട്ട് ഫെയറി അവളെ വീണ്ടും ഹെൽപ്പ് ചെയ്യാണല്ലേ. ബേഡ് എന്താ പറഞ്ഞത്? പ്ലീസ് മേക്ക് മീ എ ലയൺ ആക്കണം എന്നാണ് പറഞ്ഞത് അല്ലേ. ദ ഫെയറി വേവ്ഡ് ദ മാജിക് വാൻഡ് അഗെയിൻ. വീണ്ടും ഫെയറി മാജിക് വാൻഡ് വീശുകയാണ്. ദ ബേർഡ്സ് ബ്യൂട്ടിഫുൾ ഫെതേഴ്സ്. എന്തുണ്ടായി? ബേർഡ്സിൻ്റെ ബ്യൂട്ടിഫുൾ ഫെതേഴ്സ് ടേൺഡ് ഇൻ ടു എ ഷോർട്ട് ബ്രൗൺ ഫർ. ബ്യൂട്ടിഫുൾ പല നിറത്തിലുള്ള തൂവലുകൾ എന്തുണ്ടായി? അത് മാറി ഷോർട്ട് ബ്രൗൺ ഫർ. ബ്രൗൺ നിറത്തിലുള്ള സിംഹത്തിൻ്റെ പൂടയായി മാറി അല്ലേ. എങ്ങനെ നിങ്ങൾ കണ്ടിട്ടില്ലേ? എ ലോങ് ടെയിൽ അപ്പിയേർഡ്. നീളമുള്ള വാല് വന്നു. ഷാർപ്പ് നെയിൽസ് ഗ്രോ. കൂർത്ത നഖങ്ങൾ വന്നു. ദ ലിറ്റിൽ ബേർഡ് became a ബിഗ് ലയൺ. ലിറ്റിൽ ബേർഡ് എന്തായി? ബിഗ് ലയൺ ആയി മാറി അല്ലേ. ലയൺ ആരാണ്? ദ കിങ് ഓഫ് ദ ഫോറസ്റ്റ്. കാട്ടിലെ രാജാവാണ് ആര്? സിംഹം. ദ ലയൺ റോഡ്. ലയൺ അലറാൻ തുടങ്ങി അല്ലേ. ഓക്കെ, നൗ ദ ബേബി എലിഫന്റ് ഈസ് എ ലയൺ. ബേബി എലിഫന്റ് ഇപ്പം ആരായി? യെസ്, നൗ ദ ബേബി എലിഫന്റ് ഈസ് എ ലയൺ. വാട്ട് വിൽ ഹി ഡു നൗ? എന്താവും അവന് ചെയ്യാ? ഹി ഈസ് ദ കിങ് ഓഫ് ദ ഫോറസ്റ്റ്. കാട്ടിലെ രാജാവാണല്ലേ. ഇനിയിപ്പോൾ വാട്ട് വിൽ ഹി ഡു നൗ? അവനിപ്പോൾ എന്താവും ചെയ്യണ്ടാവുക? ഹി വാസ് ഗോയിങ് ടു മീറ്റ് ഹിസ് ഫ്രണ്ട്സ്. അവൻ്റെ ചങ്ങാതിമാരെ കാണാൻ പോവില്ലേ ചിലപ്പോൾ. ഇപ്പോൾ ബേബി എലിഫൻ്റ് ഇപ്പോൾ ലയണാണ്. അപ്പോൾ അവൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ടാവും അല്ലേ. ഒരു പക്ഷേ അവൻ വിഷമിച്ചിരിക്കുകയായിരുന്നു ബേബി എലിഫൻ്റ് ആണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇപ്പോൾ ലയണായി മാറിയില്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ലയണായി എന്ന് കാണിക്കാൻ വേണ്ടി ഒരു പക്ഷേ എന്തുണ്ടാവും? ഹി വാസ് ഗോയിങ് ടു മീറ്റ് ഹിസ് ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യാൻ പോയിട്ടുണ്ടാവും അല്ലേ. ഓക്കെ, അത് നമുക്ക് നോക്കാം.
Okay, then I will read it again. All of you listen. The fairy heard the birds cry. She waved the magic wand again. The bird's beautiful feathers turned into short brown fur. A long tail appeared. Sharp nails grew. The little bird became a big lion. I am the king of the forest. The lion roared. All of you take next page. All of you listen. Hi friends, where are you going? Come to me, let's play. The lion went to his friends, but all his friends started running. They are afraid of me. I have no friends now. I am alone. My dear fairy, I don't want to be a lion. He cried aloud. എന്താണ് ഉണ്ടായത് കൂട്ടുകാരെ? നമ്മുടെ ലയൺ വെന്റ് ടു ഹിസ് ഫ്രണ്ടിൻ്റെ അടുത്ത് എത്തിയില്ലേ? ഓക്കെ, ദെൻ എന്തുണ്ടായി? ഹായ് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞ് നമ്മുടെ ലയൺ ചെല്ലുകയാണല്ലേ. വേർ ആർ യു ഗോയിങ്? നിങ്ങൾ എല്ലാവരും എങ്ങോട്ടാ പോകുന്നത്? കം ടു മീ, വരൂ, ലെറ്റ്സ് പ്ലേ, നമുക്ക് കളിക്കാം. ദ ലയൺ വെന്റ് ടു ഹിസ് ഫ്രണ്ട്സ്. അങ്ങനെ നമ്മുടെ സിംഹം ഫ്രണ്ട്സിൻ്റെ അടുത്ത് എത്തിയിട്ട് പറയുകയാണല്ലേ, നമുക്ക് കളിക്കാമെന്ന്. ബട്ട് ഓൾ ഹിസ് ഫ്രണ്ട്സ് സ്റ്റാർട്ടഡ് റണ്ണിങ്. ബട്ട് എന്തുണ്ടായി? ഓൾ ഹിസ് ഫ്രണ്ട്സ് സ്റ്റാർട്ടഡ് റണ്ണിങ്. അവൻ്റെ എല്ലാ കൂട്ടുകാരും ഓടാൻ തുടങ്ങി. ദേ ആർ എഫ്രൈഡ് ഓഫ് മീ. അവരെല്ലാവരും എന്നെ പേടിച്ചിരിക്കുന്നു. ഐ ഹാവ് നോ ഫ്രണ്ട്സ് നൗ. എനിക്കിപ്പോൾ ഒറ്റ ഫ്രണ്ട്സുമില്ല. ഐ ആം എലോൺ. മൈ ഡിയർ ഫെയറി, ഐ ഡോണ്ട് വാണ്ട് ടു ബി എ ലയൺ. മൈ ഡിയർ ഫെയറി, എനിക്ക് ലയൺ ആവണ്ട. ഹി ക്രൈഡ് അലൗഡ്. അവൻ വീണ്ടും കരയാൻ തുടങ്ങിയില്ലേ ഫെയറീനെ വിളിച്ച്. എനിക്ക് ലയണും ആവണ്ട. എന്താണ്? ഒറ്റ ഫ്രണ്ട്സും ഇല്ല അല്ലേ. ലയണ് കിങ് ഓഫ് ദ ഫോറസ്റ്റ് ആണ്, കാട്ടിലെ രാജാവാണല്ലേ. അതുകൊണ്ട് ബാക്കി അനിമൽസിനൊക്കെ ലയണിന് പേടിയാണല്ലേ. അപ്പം എല്ലാവരും ലയൺ വരുന്നത് കാണുമ്പോഴേക്കും ഓടിപ്പോയി. വൈ ഡിഡ് ദ അതർ എനിമൽസ് റൺ അവേ ഫ്രം ദ ലയൺ? വൈ ഡിഡ് ദ അതർ എനിമൽസ് റൺ അവേ ഫ്രം ദ ലയൺ? എന്തുകൊണ്ടാണ് എല്ലാവരും ഓടിപ്പോകുന്നത്? ലയൺ ഇസ് ദ കിങ് ഓഫ് ദ ഫോറസ്റ്റ്. കാട്ടിലെ രാജാവാണ്, എല്ലാവർക്കും പേടിയാണല്ലേ. ലയൺ എല്ലാവരും രാജാവല്ലേ. വിൽ ദ ലയൺ ബി ഹാപ്പി? ലയൺ ഹാപ്പി ആണോ ഫ്രണ്ട്സ്? ഓൾ ഓഫ് യു ലുക്ക് അറ്റ് ദ പിക്ചർ. ദ ലയൺ ഈസ് വെരി സാഡ്. നോക്കൂ, ആരുമില്ലാത്തതുകൊണ്ട് വിഷമിച്ച് നിൽക്കുകയാണല്ലേ. വാട്ട് വിൽ ഹി വിഷ് ടു ബിക്കം? ഇനി എന്താവാനായിരിക്കും ലയണിൻ്റെ ആഗ്രഹം? പ്ലീസ് ഗസ്. നിങ്ങൾക്ക് വല്ല ഗസ്സും ഉണ്ടോ? ആരാവാനായിരിക്കും പറയാ? നോക്കാം അല്ലേ നമുക്ക്. ഓക്കെ, all of you listen. I will read it again. Hi friends, where are you going? Come to me, let's play. The lion went to his friends, but all his friends started running. They are afraid of me. I have no friends now. I am alone. My dear fairy, I don't want to be a lion. He cried aloud. അങ്ങനെ നമ്മുടെ ലയൺ വീണ്ടും വിഷമായില്ലേ. ബേബി എലിഫന്റ് ആദ്യമാരായി ഫ്രണ്ട്സ്. ബേഡ് ആവണമെന്ന് പറഞ്ഞ് ബേഡായില്ലേ. ക്യൂട്ട് ലിറ്റിൽ ബേഡായി. അപ്പോൾ എന്തുണ്ടായി? ബേഡിനെ ആക്രമിക്കാൻ കുറേ ശത്രുക്കൾ വന്നു അല്ലേ. അപ്പോൾ വീണ്ടും ബേബി എലിഫന്റ് നമ്മുടെ കരഞ്ഞ് ഫെയറീനെ വിളിച്ച് വീണ്ടും ആരായി? ലയൺ ആക്കണമെന്ന് പറഞ്ഞു അല്ലേ. അങ്ങനെ ലയൺ ആയപ്പോൾ എന്തുണ്ടായി? ലയൺ കിങ് ഓഫ് ദ ഫോറസ്റ്റ്, കാട്ടിലെ രാജാവായതുകൊണ്ട് എല്ലാ മൃഗങ്ങൾക്കും ലയണിനെ വളരെ പേടിയാണല്ലേ. അപ്പോൾ അവൻ്റെ കൂട്ടുകാരെല്ലാം അവനെ കാണുമ്പോഴേക്കും ബട്ട് ഓൾ ഹിസ് ഫ്രണ്ട്സ് സ്റ്റാർട്ടഡ് റണ്ണിങ്. എല്ലാവരും ഓടാൻ തുടങ്ങിയില്ലേ. അപ്പോൾ ലയൺ വീണ്ടും വെരി സാഡായി. അവൻ വീണ്ടും ഫെയറീനെ വിളിച്ച് കരയാൻ തുടങ്ങിയില്ലേ. ഇനി എന്താണ് ഉണ്ടാവുക? വാട്ട് വിൽ ഹി വിഷ് ടു ബിക്കം? ഇനി ആരാവണമെന്നായിരിക്കും ബേബി എലിഫന്റ് പറഞ്ഞിട്ടുണ്ടാവുക? ഇപ്പം ലയണാണല്ലേ. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ ചെക്ക് ചെയ്യാം. ഓക്കെ,
Okay, friends, I will read it again. The fairy heard the birds cry. She waved the magic wand again. The birds' beautiful feathers turned into short brown fur. A long tail appeared. Sharp nails grew. The little bird became a big lion. I am the king of the forest. The lion roared. Hi, friends. Where are you going? Come to me. Let's play. The lion went to his friends, but all his friends started running. They are afraid of me. I have no friends now. I am alone. My dear fairy, I don't want to be a lion. He cried aloud. Okay. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ കണ്ടിന്യൂ ചെയ്യാം. എല്ലാവരും പാഠഭാഗം പാരഗ്രാഫൊക്കെ വായിച്ചു നോക്കണം സ്റ്റോറി. ഓക്കെ, താങ്ക് യു. ഹാവ് എ നൈസ് ഡേ.